അസ്സലാമലൈക്കും. എല്ലാവർക്കും എമിറേറ്റ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് സിൽവർ സ്റ്റോം എന്ന് പറഞ്ഞ വാട്ടർ പാർക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഫുൾ ഫാമിലിയാണ്, കുട്ടികൾ, ജ്യേഷ്ഠൻ്റെ ഭാര്യമാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഫുൾ ഫാമിലി ആയിട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും പോയിട്ട് എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെ കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുക. ഓക്കെ, വാച്ച് ചെയ്യും. റോഡിൻ്റെ പാടാണ്. ഇതിൻ്റെ ഒരു സൗന്ദര്യം നോക്കും, പച്ചപ്പ് ആയിട്ടുള്ള നല്ല പാലക്കാടൻ സൗന്ദര്യം ആസ്വദിച്ച് അങ്ങനെ പോകും. ഈ പച്ചപ്പും ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടാണ്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഫുള്ള് വെള്ളമായിരുന്നെങ്കിൽ കാണാൻ വേറൊരു ലെവലാണ്, വേറൊരു വൈബാണ്. ഇതാണ് ഞങ്ങളുടെ മനോഹരമായ പാട് കാര്യങ്ങൾ. കുറേയൊക്കെ കൊയ്തു, അത് കാരണം പച്ചപ്പൊക്കെ പോയി. എല്ലാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ രണ്ട് സൈഡ് നല്ല പച്ചപ്പാണ്. നല്ല ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പാലക്കാടിൻ്റെ നാച്ചുറൽ സൗന്ദര്യമുള്ള സ്ഥലമാണ് നമ്മുടെ ഈ പാടൊക്കെ. ഫുള്ള് പച്ചപ്പ്, നല്ല രസം. മഴ സമയത്തൊക്കെ വന്നാൽ ഫുള്ള് വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കാൻ ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. പണി കിട്ടി, പണി കിട്ടി വണ്ടിക്ക് 1.5 ഗിയർ ഡബിൾ ഗിയർ കുടുങ്ങി. അങ്ങനെ ഒരു വർഷാപ്പേരനെ കിട്ടിയിട്ടുണ്ട്. വർഷാപ്പേരനെ അങ്ങനെ ചെറുതായിട്ടൊരു പണി വന്നു. ഇപ്പോൾ ഇതാ ഇവിടെ ഉള്ളൊരു വർഷാപ്പേരൻ്റെ നേരെ വന്നത് ഒരു വർഷാപ്പിൻ്റെ മുന്നിലായിരുന്നു. അങ്ങനെ വർഷാപ്പേരനെ കിട്ടിയിട്ടുണ്ട്. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് എത്ര സമയം എടുക്കുമെന്ന് അറിയില്ല. അതിന് ശേഷം വണ്ടി എടുത്ത് മൂവ് ആകാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയൊരു കംപ്ലൈൻ്റാണ് നമ്മുടെ വിൽസൺ ചേട്ടന് കുറേ വർക്ക്ഷോപ്പ് പെരുന്തൽമണ്ണയിലൊക്കെ ആദ്യം വർക്ക്ഷോപ്പ് നടത്തിയിരുന്ന ഒരാളാണ്. അപ്പോൾ ചെറിയ കംപ്ലൈൻ്റ് ഉള്ളൂ, ഒരു പിന്നെന്തോ മിസ്റ്റേക്ക് ഒന്നാണ്. ഡബിൾ ഗിയർ കൊടുക്കുന്ന അവിടെ ചെറിയൊരു പിന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മിസ്റ്റേക്ക് കാരണം ഒന്ന് സംഭവിച്ചാണ്. അപ്പോൾ ഏതായാലും വലിയ കേടൊന്നുമില്ല എന്ന് പറയുന്നത് വിൽസൺ ചേട്ടൻ. ഓക്കെ, നമ്മളിപ്പോൾ പുറപ്പെടുന്നതാണ് അത് കഴിഞ്ഞാൽ. ടോൾ ഗേറ്റ് കേരളത്തിന് ഇതിന് മാത്രം ഒരു മാറ്റമില്ല. ഇവിടെ മണിക്കൂർ ഇങ്ങനെ കാത്തു കെട്ടി നിൽക്കണം. ഇതിനാണ് ഒരു മാറ്റം. കുട്ടികൾക്കൊക്കെ ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഐസ്ക്രീം മേടിക്കുന്നുണ്ട്. എത്രണ്ണം കൊടുത്തു? 5 എണ്ണം. ആ ആ ആ ആ വാനില സ്ട്രോബെറി അല്ലേ?
എത്ര വേണം? പോകുന്നൊരു കിടിൽ എപ്പിസോഡിലേക്കാണ് ഇന്ന് നമ്മളുള്ളത്. സിൽവർ സ്ട്രോമിൽ സ്നോ സ്ട്രോം എന്ന് പറഞ്ഞ ഒരു സെഗ്മെൻറ്റ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. നമ്മൾ വാട്ടർ തീം പാർക്ക് കൊക്കപ്പാട വണ്ടി വന്നതാണ്, പക്ഷേ അത് ഓപ്പൺ അല്ല. അതേപോലെ ഡ്രീം വേൾഡിലാണ് സപ്പോസ് നമ്മൾ വന്നത്, പക്ഷേ അത് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് സിൽവർ സ്ട്രോമിൽ വന്നു. സിൽവർ സ്ട്രോമിൽ വാട്ടർ തീം പാർക്കൊന്നും ഓപ്പൺ അല്ല, കോവിഡിൻ്റെ പ്രശ്നങ്ങൾ കാരണം. ഓൺലി ഉള്ളത് സ്നോ സ്ട്രോം എന്ന് പറഞ്ഞൊരു സെഗ്മെൻറ്റ് മാത്രമേ ഇവിടെ ഓപ്പൺ ഉള്ളൂ. അപ്പോൾ അതെന്താണെന്ന് നോക്കി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാൻ ഒരു സൂപ്പർ എപ്പിസോഡാണ്, മിസ്സാക്കാതെ ഫുൾ കാണുക. ഓക്കെ, ഫ്രണ്ട് സൈഡിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് സോക്സ് മേടിക്കണം. സോക്സ് നമ്മൾ ഇവിടുന്ന് മേടിക്കണം. ഓക്കെ, സോക്സ് നമ്മൾ ഈ കടയിലുണ്ട്, പിന്നെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആദ്യം മേടിക്കണം. സോക്സ് മേടിച്ചിട്ട് ആ സോക്സ് ഉള്ളിൽ, ബാക്കിയുള്ള ഡ്രസ്സ് അവരവിടെ തരും. നമുക്കുള്ള ജാക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തരും. അപ്പോൾ സോക്സ് മാത്രം നമ്മൾ പുറത്ത് മേടിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സോക്സ് മേടിച്ചു. സോക്സ് ഉപയോഗിക്കാത്തവർക്ക് മാത്രം മതി. ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇട്ട് വരാത്തവർക്ക്, നമ്മളൊക്കെ കുറച്ച് ആൾക്കാർ ഇട്ടിട്ടുണ്ട്, കുറച്ച് ആൾക്കാർക്ക് മാത്രം മേടിക്കേണ്ടി വന്നു. അപ്പോൾ സോക്സ് ഇവിടെ അവൈലബിൾ ആണ് ഈ കടകളിൽ. ഇവിടെ ഈ കടയിൽ കുറച്ചധികമാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ 10 രൂപ കമ്മിയുണ്ട്. ഇവിടെ 40 രൂപ പുറത്താണ്. കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഉണ്ട്. കാരണം അവർ ഷൂസ്, അതിൻ്റെ സേഫ്റ്റി സാധനങ്ങളൊക്കെ തരാൻ ഏകദേശം ഞങ്ങൾ കുറേ പേരുണ്ട്. അതുകൊണ്ട് 1 അവർ എടുക്കുമെന്നാണ് പറയുന്നത്. കാരണം ജാക്കറ്റ്, ഷൂസ്, പിന്നെ സോക്സ്, ഗ്ലൗസ് എല്ലാം തരണം ഉള്ളിൽ കയറാൻ. അപ്പോൾ അതിൻ്റെ ഡ്രസ്സിങ്ങിന് ഏകദേശം 45 മിനിറ്റോളം വരും. അപ്പോൾ അതിനുള്ളൊരു സ്പേസാണിത്. കയറി വരുമ്പോൾ തന്നെ കാണാൻ കണ്ടില്ലേ, ഇതേമാതിരി കുറേ ജാക്കറ്റുകളെല്ലാം ഇവിടെ സാനിറ്റൈസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഫുള്ള് കോവിഡിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും ഇതാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഫുള്ള് ചെയ്തിട്ടുള്ളത്. സാനിറ്റൈസ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. അവർ കയറി വരുമ്പോൾ സാനിറ്റൈസറുണ്ട്. ജാക്കറ്റ് ഫുള്ള് സാനിറ്റൈസ്ഡ് ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഷൂകളൊക്കെ അതിന് ബാഗ് തരും. ആ ബാഗിൽ നമ്മളെടുത്ത് വെക്കണം അല്ലേ. ഫുള്ളി ഞങ്ങളുടെ ഷൂ ആണ്. ഇടാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ഷൂ സാനിറ്റൈസൊക്കെ ചെയ്ത് നല്ല വൃത്തിയായി സാനിറ്റൈസൊക്കെ ചെയ്ത നല്ല ഷൂ
ഇതിട്ടിട്ടുമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പോകാൻ. എല്ലാവരും ഓരോ ഇതിലൂടെ അല്ലേ. കുട്ടീസൊക്കെ അപ്പോൾ ഫുള്ള് ഷൂട്ടും പൊള്ളിയായിട്ടുണ്ടല്ലോ. എല്ലാവരും ഷോക്കെ ഇട്ട് റെഡിയായി കയറാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഓപ്പണിംഗ് എപ്പോഴാണ്? 10 മണിക്കാണ് ഓപ്പണിംഗ് അല്ലേ? 10 മണിക്ക് പ്രെയർ ഉണ്ടാവും. 10:30 സ്റ്റാർട്ട് ആവും. 6 o'clock ക്ലോസ് അല്ലേ? 6 അല്ല, 9 പേരെന്താ പറഞ്ഞത്? പേര് സനിൽ. സനല്ലേ? അപ്പോൾ ഇവിടെ സനിലാണ് ഫുള്ള് സേഫ്റ്റി, ജാക്കറ്റ്, ഡ്രസ്സിങ് എല്ലാം ചെയ്യുന്നത് സനിലാണ്. സനിൽ പാലക്കാരനാണ്. അപ്പോൾ എല്ലാവരും ഏകദേശം ഡ്രസ്സൊക്കെ കഴിഞ്ഞു, ഡ്രസ്സിങ് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം റെഡിയായി കയറാൻ വേണ്ടിയിട്ടുള്ള സെറ്റിലാണുള്ളത്. ദൂതുബാ അപ്പം അങ്ങനെ ഫൈനലി ഞങ്ങൾ എൻട്രി ആകാൻ പോവുകയാണ്. സ്നോൻ്റെ ഉള്ളിലേക്ക്, സ്നോ പാർക്കിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആകാൻ പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് എല്ലാവരും എത്തിയതിനു ശേഷം അവരെ കുറച്ച് റോസ് ലിഫ്റ്റല്ല, ഡോറാണല്ലേ. 45 minutes ആണ് സ്നോ സ്റ്റോമിനുള്ളിൽ നിങ്ങൾക്ക് വരുന്ന ഡ്യൂറേഷൻ. അതിലാദ്യത്തെ 25 minutes റൈഡുകൾ യൂസ് ചെയ്യാനുള്ളതാണ്. റൈഡുകൾ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് വരുന്ന 20 minutes സ്നോ ഫോൾസും DJയും എൻജോയ് ചെയ്യാവുന്നതാണ്. അടുത്തായി ശ്രദ്ധിക്കേണ്ട കാര്യം, -10 ഡിഗ്രി ടെമ്പറേച്ചറിൽ മൊബൈൽ ഫോൺ, ക്യാമറ എന്നിവ കംപ്ലൈന്റ് വരാൻ ചാൻസ് ഉള്ളതിനാൽ ഇവ ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിലായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പോക്കറ്റിലോ ബാഗിലോ സൂക്ഷിക്കാവുന്നതാണ്. സ്നോ സ്റ്റോമിനുള്ളിൽ ഫോട്ടോഗ്രാഫേഴ്സ് അവൈലബിൾ ആണ്, പക്ഷേ ഈ ഫോട്ടോസ് ചാർജബിൾ ആയിരിക്കും. ആവശ്യമുള്ളവർ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും പേ ചെയ്ത് പ്രിന്റുകൾ വാങ്ങാവുന്നതാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്നോ സ്ലിപ്പറിയാണ്. നടക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് കുട്ടികൾ ഓടാതെ സൂക്ഷിക്കുക. സ്നോ എടുത്ത് ആരും മുഖത്തോ കണ്ണിലോ എറിയരുത്, മുറിവ് പറ്റാൻ ചാൻസ് ഉണ്ട്. ദേഹത്ത് വീഴുന്നത് കൊണ്ട് കുഴപ്പമില്ല. വുഡൻ ബ്രിഡ്ജിൽ കയറി നിന്നുകൊണ്ടാരും ചാടരുത്. സ്നോ സ്റ്റോമിനകത്ത് വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ശ്വാസതടസ്സം, തലകറക്കം തുടങ്ങിയ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ സ്നോ സ്റ്റോമിനുള്ളിലെ സ്റ്റാഫിനെ വിവരം അറിയിക്കുക. സ്നോ സ്റ്റോമിനുള്ളിലെ സ്റ്റാഫ് നേവി ബ്ലൂ കളർ ജാക്കറ്റ് ആണ് ധരിച്ചിരിക്കുന്നത്. പുറകിൽ ക്രൂ എന്ന് എഴുതിയിട്ടുണ്ടാകും. ഫസ്റ്റ് എയ്ഡ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. റീ എൻട്രി അനുവദിക്കുന്നതല്ല. സ്നോ സ്റ്റോമിൽ നിന്ന് പുറത്തു വരുന്നവർ ജാക്കറ്റ്, ഗംബൂട്ട്, ഗ്ലൗസ് എന്നിവ സ്നോ സ്റ്റോമിനകത്തോ ആന്റി റൂമിലോ റിമൂവ് ചെയ്യരുത്. അപ്സ്റ്റെയറിലാണ് റിമൂവ് ചെയ്യേണ്ടത്. ഇവ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാല്യുബിൾസ് ഒന്നും മിസ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും മിസ് ആയിട്ടുണ്ടെങ്കിൽ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് കൗണ്ടറിൽ അറിയിക്കേണ്ടതാണ്. സ്നോ സ്റ്റോമിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്യാം. താങ്ക് യു. റെഡിയല്ലേ എല്ലാവരും? നമ്മുടെ സ്നോ മാഷാ അല്ലാഹ്. കയറി വരുമ്പോഴുള്ള ഒരിതാണ് ഇങ്ങനെ ആണല്ലേ.
എന്താ അങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലെത്തി. നിജാതൊക്കെ പൊളിയാണ്. ചിൽഡ്രൻസിന് കളിക്കാന്. ഞാനോ എങ്ങനെയുണ്ട്? ഇവിടെ ഫുള്ള് കാണില്ലേ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലുള്ള റൈഡുകൾ. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഫ്രീ ഉണ്ട്. അവിടുന്ന് ആ ഡോറിലൂടെയാണ് എൻട്രി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പ്ലേ ചെയ്യാനുള്ളത്. ഇങ്ങനെ കയറി സ്റ്റെപ്പ് കൂടെ ആണല്ലേ, ഈ സ്റ്റെപ്പ് കൂടെ ഇങ്ങനെ കയറി മുകളിലേക്ക് പോകാം. റൈഡുകൾ ഫസ്റ്റ് നമ്മൾ തീർക്കണം. ഞാനൊരു റൈഡ് പോയിട്ട് വരാം. എന്താകാന്ന് അറിയില്ല, ക്യാമറ ഒക്കെ എന്താ ക്യാമറക്ക് വേറല്ലേ. അതിലിരിക്കടാ. അപ്പോൾ കുട്ടികൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലം കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റാർട്ട്. ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ എല്ലാവരും ഗ്രൗണ്ട് ഫ്ലോറിലാണെന്നുള്ളത്.
ഏറ്റവും ഹൈലൈറ്റ് ഐറ്റമായ ഡി ജെ ഡാൻസ്. പുറത്തുനിന്നിങ്ങനെ ജാക്കറ്റ് കൊടുത്ത് കളക്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും ബാത്റൂമിലൊക്കെ പോയി. എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? അത് എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയാ? പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര മഴ, അല്ലാതെ മഴ. ഇപ്പോൾ നേരെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര മഴ.